ഇതെന്താ അഞ്ചാമത്തെ കാറാണ്? ആ ഗുഡ് ബൈ.
ഞാനിപ്പോ പഠിക്കുന്ന ഒരു പത്താമത്തെ സിനിമയാണ് ഇത്. ഞാനിതിനായിട്ട് ഒരു 200 കോടി മുടക്കാൻ എനിക്കിപ്പോ 55 വയസ്സായിട്ടുണ്ടോ. എനിക്ക് ആ സിനിമയൊക്കെ പോയില്ലേ, അങ്ങനെ ഒരു 100 രൂപ എനിക്ക് സ്വന്തമായിട്ട് ഒരു ഉച്ച 1:30 സമയത്ത് ഇങ്ങനെ ഇരിക്കും വരക്ക് തോന്നി ബ്രാലി മീൻ കൂട്ടാൻ ഭയങ്കര കൊതി. മറ്റേ അതിലും വീട്ടിൽ എപ്പോഴും വേണ്ടും അത് പൂച്ചക്ക നായിക്കാണ് നമുക്ക് വേണ്ടേ ബ്രാലി കൂട്ടാൻ ഭയങ്കര ഇഷ്ടാ. ഞാൻ എന്താക്കി ഉമ്മത്ത് ചാരി കസയിൽ ഇരിക്കുമ്പോ അതെ പഴയ തോക്കങ്ങ് കണ്ടു. ഞാൻ ആ തോക്കും എടുത്തു ഒരേ ഉണ്ട അതെന്തോ കിട്ടി അത് തോക്കിലിട്ടിട്ട് ഞാൻ ബ്രാലി പിടിക്കാൻ വേണ്ടി നമ്മളെ പുഴയ്ക്ക് പോയതാണ്. പുഴയെ പോയി നോക്കുമ്പോ കണ്ടത് ആ മോളിൽ നമ്മളെ പക്ഷിയാ പോണാ നമ്മളെ പക്ഷി ഒന്നും ഇല്ലായിരുന്നു. പോണെ പക്ഷിക്കായിക്കോട്ടെ ഒരു വെടിയൊന്ന് വെച്ചു വെച്ചതോ പോണെ പക്ഷീന്റെ വായിട്ട് തുഴഞ്ഞു കയറിയിട്ട് മോള് ആകാശത്തിന്റെ ഏറ്റവും മുകളിലെത്തിട്ട് തിരിച്ചു വീണു. വീണതോ ബ്രാലി അപ്പോ വെള്ളത്തിൽ ഇങ്ങനെ വായി വന്നു കേട്ടായി അതിന്റെ വായി തന്നെ വന്നു. ഇത് രണ്ടിനും കൂടെ കിട്ടിയിട്ട് ഞാൻ വെച്ചിട്ട് കെട്ടാല വെച്ചിട്ട് ഒരു പിടുത്തൊരു വള്ളിക്ക് പിടിച്ചതാണ്. പിടിച്ചോ വലിയ 1.5 ഉടുമ്പ് അടി വരെ അടി അങ്ങ് അടിച്ചു അടിച്ചതാടാ ആമേന്റെ പുറത്ത്. ഞാൻ ഉണ്ടാക്കി ഈ 4 കൂടെ അങ്ങ് കെട്ടിയിട്ട് സഞ്ചിയിൽ വെച്ചിട്ട് ഞാൻ ഉച്ചക്ക് പോയതല്ലേ വേർത്തിട്ട് ഒന്നും പറയണ്ട എന്തോ പോലെ ഒന്ന് മുകളിൽ കടികാലിച്ചിട്ട് ഇതങ്ങാടാ ഒരു കൊമ്പിൽ ഇറക്കി വെച്ചാണ്. ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് തിരിയുമ്പോ സാധനമില്ല അത് ഞാൻ വെച്ചതാ നമ്മളെ മാന്റെ കൊമ്പിന്. ഇതങ്ങ് പോയി എന്റെ അപ്പേ ഞാനൊന്നും കണ്ടു പിന്ന രക്ഷയില്ല. ഈ ക്ഷീണത്തിന് ഞാൻ നമ്മളെ അന്യേട്ടനെ വിളിച്ച് ഓടർച്ച അന്യേട്ടൻ കൂടുതൽ അന്യേട്ടം കൂടി വന്നു. എന്നാ പക്ഷെ ഞാൻ പറഞ്ഞ അന്യേട്ടൻ ഇങ്ങനെ സംഭവം എന്നാ ആക്കുന്ന ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന് എന്തായാലും സാധനം അടിക്കണം സാധാരണ 1.5 ഞാൻ നോക്കാം. അന്യേട്ടൻ കൂട്ടി കുന്നുമ പോയി ഒരു ലിറ്റർ നമ്മൾ ജയിൽ ചെയ്താൽ വാങ്ങി പഠിച്ച് നമ്മൾ എന്താണ് എന്നിട്ട് ആ ഒരു ദിവസമില്ല വളം നോക്കിക്കുന്ന കാര്യം സംശയമുണ്ടെങ്കിൽ ഒന്നുമില്ല. അതുകൊണ്ട് ആ സത്യം പറയാനേ ഞാൻ ഇടവന്നു ബായ്. വണ്ടിയിലോ ചുറ്റുന്നോരായാസം നിന്നെ കുറിച്ചുള്ളതായിരുന്നു. ഇന്ന് നിന്റെ വീട്ടിലെ കല്യാണാലങ്കാരം ഇന്നെന്റെ വീട്ടിലെ കണ്ണീരാണ്ടി ഓതപ്പഴം പോലൊരു പെണ്ണിനെ വെണ്ടിഞ്ഞാൽ കുടപ്പുഴയാകെ അലഞ്ഞോ നാണ്ടി ചക്രമാവിന്റെ കൊമ്പത്തിൽ ഓടക്കുളാൽ വിളിക്കുന്നുണ്ട് പാലിൽ